നമസ്കാരം. എയർ ഇന്ത്യ ഇനി ഒരിക്കലും നഷ്ടത്തിലാവില്ല. ഇനി അത് വികസനത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും പാതയിലായിരിക്കും. എയർ ഇന്ത്യയുടെ നിയന്ത്രണം വീണ്ടും ടാറ്റ സൺസിന് കൈവരാൻ പോകുന്ന ഈ അവസരത്തിൽ ഏറെ പ്രസക്തമായ ഒരു കത്തിടപാട് പുറത്തു വന്നിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് 1978 ഈ കത്ത് എഴുതപ്പെട്ടത്. അക്കൊല്ലം ഫെബ്രുവരിയിലാണ് പ്രധാനമന്ത്രി മൊറാർജി ദേശായി എയർ ഇന്ത്യയുടെയും ഇന്ത്യൻ എയർലൈൻസിൻ്റെയും ഡയറക്ടർ ബോർഡുകളിൽ നിന്ന് ചെയർമാൻ ജെആർഡി ഡാറ്റയെ സ്ഥാനത്തു നിന്ന് നീക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. 1932 ജെആർഡി ഡാറ്റ തുടങ്ങിയ ടാറ്റ എയർലൈൻസിനെ 1953 രാജ്യം ഭരിച്ചിരുന്ന നെഹ്റു ഗവൺമെൻറ് ദേശസാൽക്കരിച്ചിരുന്നു. എങ്കിലും 1953 മുതൽ അതിൻ്റെ ചെയർമാൻ സ്ഥാനം അലങ്കരിച്ചിരുന്നത് അദ്ദേഹം തന്നെയായിരുന്നു. തൽസ്ഥാനത്ത് നിന്നും ടാറ്റയെ വളരെ തിടുക്കപ്പെട്ടായിരുന്നു അന്ന് മൊറാർജി ദേശായി നീക്കിയത്. അന്ന് ഭരണത്തിലില്ലായിരുന്ന ഇന്ദിരാഗാന്ധിയിൽ നിന്ന് ആദ്യം ടാറ്റയ്ക്ക് ഒരു കത്ത് ചെല്ലുന്നു. പിന്നാലെ അദ്ദേഹത്തിൽ നിന്ന് മറുപടിയും ഉണ്ടാവുന്നു. ഈ രണ്ട് കത്തുകളാണ് കഴിഞ്ഞ ദിവസം ജയറാം രമേശ് പുറത്തുവിട്ടത്. അന്ന് ഇന്ദിര ജെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ജെആർഡി ഡാറ്റയ്ക്ക് ഇങ്ങനെ എഴുതുന്നു. പ്രിയ ജെ, അങ്ങിപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന വിവരമറിഞ്ഞ് ഞാൻ ഏറെ ദുഃഖിതയായി. പുറത്തുപോയതിൽ അങ്ങേക്കുണ്ടായ അതേ ദുഃഖം എയർ ഇന്ത്യയ്ക്കും ഉണ്ടായിക്കാണും എന്നത് ഉറപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങ് വെറുമൊരു ചെയർമാനായിരുന്നില്ല. അങ്ങനെ ഒരു പ്രസ്ഥാനം ആരംഭിച്ച് സ്വന്തമെന്ന തികഞ്ഞ ബോധ്യത്തോടെ അതിനെ ഇതുവരെ വളർത്തിക്കൊണ്ടുവന്ന ഒരു രക്ഷിതാവ് തന്നെ ആയിരുന്നു. അതും എയർ ഇന്ത്യയുടെ ഇന്നോളമുള്ള പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ വിമാനത്തിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ മുതൽ എയർ ഹോസ്റ്റസ്മാരുടെ സാരികൾ വരെ തിരഞ്ഞെടുക്കുന്നതിൽ അങ്ങ് പ്രകടിപ്പിച്ചിട്ടുള്ള തികഞ്ഞ സൂക്ഷ്മതയും ചേർന്നാണ് എയർ ഇന്ത്യയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച ഏവിയേഷൻ കമ്പനികളിലൊന്നായി ഉയർത്തിക്കൊണ്ടുവന്നത്. ഞങ്ങൾ എല്ലാവരും അങ്ങയുടെയും ഈ വിമാന കമ്പനിയുടെയും വിജയത്തിന്റെ പേരിൽ ഏറെ അഭിമാനം കൊള്ളുന്നവരാണ്. ആ സംതൃപ്തിയും ഗവൺമെന്റിന് അതിൻ്റെ പേരിൽ അങ്ങയോടുള്ള കടപ്പാടും ആർക്കും തന്നെ കുറച്ചു കാണാനാവില്ല. അങ്ങയ്ക്കും ഞങ്ങൾക്കുമിടയിൽ കാര്യമായ ചില തെറ്റിദ്ധാരണകൾ അടുത്തിടെയായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിത്യേന എനിക്ക് ഇക്കാര്യത്തിൽ നേരിടേണ്ടി വരുന്ന രാഷ്ട്രീയ സമ്മർദ്ദത്തെക്കുറിച്ചോ ഇതിൻ്റെ പേരിൽ വ്യോമയാന വകുപ്പിനുള്ളിൽ ഞാൻ നേരിടുന്ന ശത്രുതയെക്കുറിച്ചോ ഒന്നും അങ്ങയോട് വെളിപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ല. ഇതിൽ കൂടുതലൊന്നും ഇതിൽ എനിക്ക് പറയാനാവില്ല. വിശ്വസ്തയോടെ ഇന്ദിര. സ്വന്തം കൈപ്പടയിൽ ഇന്ദിര കുറിച്ച ഈ എഴുത്തിന് ടാറ്റ അധികം വൈകാതെ മറുപടിയും എഴുതുകയുണ്ടായി. അത് ഇങ്ങനെയായിരുന്നു. പ്രിയ ഇന്ദിര, എയർ ഇന്ത്യയുമായുള്ള എൻ്റെ ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ട് ഗവൺമെന്റ് സ്വീകരിച്ച നടപടിയുടെ പേരിൽ ഈ കത്തെഴുതാൻ താങ്കൾ കാണിച്ച സൗമനസ്യത്തിന് നന്ദി. ഈ സ്ഥാപനത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഞാനെടുത്ത അധ്വാനത്തെപ്പറ്റി പരാമർശിച്ചത് എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. എൻ്റെ വിശ്വസ്തരായ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആവേശഭരിതമായ പ്രവർത്തനവും ഗവൺമെന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അകമഴിഞ്ഞ പിന്തുണയും കൂടാതെ ആ നേട്ടം കൈവരിക്കാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു എന്നതും സ്മരണീയമാണ്. സുഖമെന്ന് കരുതുന്നു. എല്ലാവിധ ആശംസകളും. വിശ്വസ്തയോടെ ജെ. ജെആർഡി ഡാറ്റയെ ഡയറക്ടർ ബോർഡിൽ നിന്ന് മൊറാർജി ദേശായി പുറത്താക്കുമ്പോൾ അധികാരത്തിലില്ലാതിരുന്ന ഇന്ദിരാഗാന്ധി പിന്നീട് 2 ശേഷം 1980 തിരികെ വരികയും ഉടനടി തന്നെ ടാറ്റയെ ഇന്ത്യൻ എയർലൈൻസിൻ്റെയും എയർ ഇന്ത്യയുടെയും ഡയറക്ടർ ബോർഡിൽ വീണ്ടും അംഗമാക്കുകയും ചെയ്തിരുന്നു. എങ്കിലും പിന്നീട് ഒരിക്കലും അതിൻ്റെ ചെയർമാൻ സ്ഥാനം വഹിക്കാൻ ജെആർഡി ഡാറ്റ തയ്യാറായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 10 ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളായി തുടർന്ന എയർ ഇന്ത്യ, ഇന്ത്യൻ എയർലൈൻസ് എന്നിവ പിന്നീട് നടത്തിപ്പിലെ കെടുകാര്യസ്ഥത കാരണം കൂപ്പുകുത്തിയത് നഷ്ടങ്ങളിലേക്കും കടക്കെണിയിലേക്കുമായിരുന്നു. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ വിൽപ്പനയ്ക്ക് വയ്ക്കപ്പെട്ട ഈ വ്യോമയാന സ്ഥാപനം തിരികെ അതിൻ്റെ പഴയ ഉടമസ്ഥനിലേക്ക് തന്നെ ചെല്ലുന്ന അവസരത്തിൽ പുറത്തുവരുന്ന ഈ രണ്ട് കത്തുകൾ ഉണർത്തുന്ന ഗ്രഹാതുര സ്മരണകളും ഏറെയാണ്. അതേസമയം കോൺഗ്രസ് ഭരണം മൂലം കടക്കെണിയിൽ കൂപ്പുകുത്തിയ എയർ ഇന്ത്യയ്ക്ക് ഒടുവിൽ ശാപമോക്ഷം ലഭിച്ചത് ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്താണ്. സ്ഥാപകരായ ടാറ്റ ഗ്രൂപ്പ് തന്നെ എയർ ഇന്ത്യ ഏറ്റെടുക്കാൻ തീരുമാനമായി. 18,000 crore കരാറിൽ 17,300 കടമേറ്റെടുക്കൽ വിഹിതമാണ്. ചില മേഖലകളിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കി വികസനം നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങളെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും വേണമെന്നാണ് കരാറിന് ശേഷം രത്തൻ ടാറ്റ അഭിപ്രായപ്പെട്ടത്.
വർഷങ്ങൾക്ക് മുമ്പ് ടാറ്റ എയർലൈൻസ് നെഹ്റു സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ജെആർഡി ടാറ്റ അതിനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. വിമാന സർവീസ് രംഗത്ത് അനുഭവമില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൈകളിൽ എയർലൈൻസ് ഏൽപ്പിക്കുന്നത് അപകടമാണെന്ന് അദ്ദേഹം വാദിച്ചു. പക്ഷേ ഈ വാദങ്ങളൊന്നും കൂട്ടാക്കാതെ 1953 ടാറ്റ എയർലൈനും മറ്റ് 7 എയർലൈൻസുകളും ദേശസാൽക്കരിച്ചു. എയർ ഇന്ത്യ ഇന്ന് കാണുന്ന ഭീമമായ നഷ്ടത്തിലെത്താൻ കാരണം കോൺഗ്രസ് കേന്ദ്ര സർക്കാരുകളുടെ നയങ്ങളാണെന്ന് പറയാതില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.